സുന്നത്താക്കപ്പെട്ടോ പ്രത്യേകം വന്ന ദിക്റുകൾ ആ ദിക്റൊക്കെ ചൊല്ലുന്നവർ ധാരാളം ദിക്റു ചൊല്ലുന്നവരാണ്. ഞാൻ എന്റെ സാധാരണക്കാർക്ക് കൂടി ഉപയോഗപ്പെടാൻ വേണ്ടി പറയട്ടെ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവർ ധാരാളം ദിക്റു ചൊല്ലിയ ഒരു ഖുതുബായിരുന്നു, ഔലിയാക്കളെ നേതാവായിരുന്നു. ബഹുമാനപ്പെട്ടവർക്ക് ബിർദുൽ ലത്തീഫ് എന്ന് പറഞ്ഞിട്ടൊരു ബിരുദുണ്ട്. ബിർദുൽ ലത്തീഫ് എന്ന പേരിൽ ബഹുമാനപ്പെട്ടവർ രചിച്ചൊരു ചെറിയ ഖുറാസുണ്ട്. ആ ഖുറാസിൽ രാവിലെയും വൈകുന്നേരവും പ്രത്യേകം ചൊല്ലല് സുന്നത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പ്രധാനപ്പെട്ട ദിക്റുകളെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കാൻ കഴിയുന്നതേ ഉള്ളൂ. വലിയ പവറുള്ള ദിക്റുകളാണ്. രാവിലെ ചൊല്ലിയിട്ട് വൈകുന്നേരമാകുന്നതിനിടക്ക് മരണപ്പെട്ടുപോയാൽ ഈമാനോടെ മരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ നാവുകൊണ്ട് പറഞ്ഞ ദിക്റു. ആ ദിക്റു ചൊല്ലിയാൽ ഒരു ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ ദിക്റു. ആ ഹജ്ജ് ആ ദിക്റു ചൊല്ലിയാൽ ഒരു ഉംറയുടെ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ ദിക്റു. ആ ദിക്റു ചൊല്ലിയാൽ രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെ ഒരു മുസീബത്തും സംഭവിക്കുകയില്ലെന്ന് പറഞ്ഞ ദിക്റു. വൈകുന്നേരം ചൊല്ലിയാൽ നേരം വെളുക്കുന്നത് വരെ ഒരു മുസീബത്തും സംഭവിക്കുകയില്ലെന്ന് പറഞ്ഞ ദിക്റു. ആ ദിക്റു ചൊല്ലിയാൽ ഒരു സിഹറും ഫലിക്കുകയില്ലെന്ന് പറഞ്ഞ ദിക്റു. ഇങ്ങനെ തുടങ്ങിയുള്ള വലിയ വലിയ ഫലങ്ങൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച പ്രധാനപ്പെട്ട ദിക്റുകൾ ഉൾക്കൊള്ളുന്നതാണ് ബിർദുൽ ലത്തീഫ്. അത് നിങ്ങൾ കഴിയുമെങ്കിൽ ഒരു കോപ്പി കൈവശപ്പെടുത്തി അത് ചൊല്ലാൻ രാവിലെയും വൈകുന്നേരവും സമയം കണ്ടെത്തിച്ചാൽ അത് പ്രധാനപ്പെട്ട ദിക്റുകൾ ഉൾക്കൊള്ളുന്നത് തന്നെ. ധാരാളം ദിക്റു ചൊല്ലുന്നവരെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? വലിയ ചർച്ച പണ്ഡിതന്മാർക്കിടയിലുണ്ട്. സഹോദരന്മാരെ, ഏറ്റവും വലിയ ദിക്റാണ് നിസ്കാരം കേട്ടോ. നിസ്കാരം ഏറ്റവും വലിയ ദിക്റാണ്. അള്ളാഹുവിന്റെ അടിമയായ മനുഷ്യൻ നിസ്കാരം 5 വഖത്ത് അതിന്റേതായ ചിട്ടയിലും മട്ടത്തിലും അങ്ങ് നിർവഹിച്ചാൽ അവൻ വലിയ ദിക്റുള്ളവൻ തന്നെ. അതില്ലാത്തവനോ? ഇല്ലാത്തവൻ അള്ളാഹുവിനെ ഓർമ്മിക്കാത്തവൻ തന്നെ. ഇടക്ക് സൂചിപ്പിക്കുന്നു, സിറാജുലുദ്ദീന്റെ കലണ്ടർ കൊണ്ടുവരുമോ? വീട്ടിൽ കടയിലൊന്നും ഇല്ലാത്തവരൊക്കെ ഓരോ കലണ്ടർ വാങ്ങണം. അതൊരു പ്രചരണത്തിനാണ്. ബക്കത്ത് ബീവിന് സാധാരണ പോലെ വരും. അപ്പൊ എല്ലാവരും നല്ല സഖ്യ ഇട്ടു കൊടുക്കണം. ഇന്നലെ അൽഹംദുലില്ലാ ഒരു 17,000 റുപ്യയോളം ബക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വളവിന്റെ ചെലവ് ധാരാളമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഇന്നലത്തെ പോലെ ഇന്നും നിങ്ങൾ സഹകരിച്ചാൽ അൽഹംദുലില്ലാ വലിയ ഖൈറായിപ്പോ. നമുക്ക് നാളെ ദിക്റു ഹൽക്കയാണ്. ദിക്റു ഹൽക്കക്ക് ഭക്ഷണം ചെറിയത് ബർക്കത്തിന് വിതരണം ചെയ്യും. ഒരു ചെറിയ പൊതി എല്ലാവർക്കും കൊടുക്കാൻ അള്ളാഹു തൗഫീഖിയാണ്. അപ്പോ ബർക്കത്തിനാണ് കൊടുക്കുക, ഇപ്പൊ തന്നെ പറയുക. അപ്പൊ അത് ബർക്കത്തിന് എല്ലാവരും വാങ്ങണം, അള്ളാഹു തൗഫീഖിയട്ടെ. അതിന് അരി പൂർണ്ണമായി ഒരു നല്ല മനുഷ്യൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ഒരു ബന്ധു തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു ആ കുടുംബത്തിന് മുഴുവനും ബർക്കത്തിയാണ്. ആ അരി ഏറ്റിട്ടുള്ളവർക്ക് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഭക്ഷണം നൽകട്ടെ. അവരിൽ നിന്ന് മരിച്ചുപോയവരോടൊക്കെ ഖബറിന് അള്ളാഹു സന്തോഷത്തിലാകും. ഇനി അരിയും വേണം, മാംസവും വേണം, മസാലയും വേണമല്ലോ. ബാഗിൽ പറയുന്ന മസാല കൊണ്ട് ചോറക്കാനാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മസാല അടങ്ങിയ സാങ്കേതികളൊക്കെ കൂടി ഒരാളോട് തരാൻ ഞാൻ പറഞ്ഞു, ബാഗിൽ തരാന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് മാംസം കിട്ടണം, ഇറച്ചി കിട്ടണം, അതിന് വലിയ സംഖ്യ വരും. അപ്പൊ ഞാന് എന്റെ ബന്ധത്തിൽപ്പെട്ട ഒരാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം തരുന്നതും കഴിച്ച് ബാക്കിയുള്ളത് മുഴുവൻ നിങ്ങൾ തരണമെന്ന് പറഞ്ഞു. ഞാനിപ്പോ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ആലോചിച്ച്, ഇങ്ങനെ ഇപ്പൊ ഈ ഭക്ഷണത്തിന് ഇങ്ങനെ അധികം പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ ഞാൻ ടെലിഫോണിൽ ദുബായിൽ ഒരാൾ വിളിച്ച്, മലയാളിയാണ്, നമ്മുടെ അടുത്ത് ഓർക്കാട്ടിരിക്കുന്ന അടുത്തുള്ള ഒരാൾ. അപ്പൊ അയാൾ ടെലിഫോണിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഭക്ഷണം വേണം, നിക്കുതൽക്കാണ്, കഴിഞ്ഞോളം നിങ്ങൾ ഇക്കലൊക്കെ ഉണ്ടായിരുന്നു, ഇക്കലും നിങ്ങൾ പങ്കെടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഭക്ഷണം കൊടുക്കണോ, അതിനെന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ ഈ സ്ഥലം വാങ്ങാൻ വേണ്ടി 2 ലക്ഷം റുപ്യ സഹായിച്ച ഒരാളാണ്, അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കണം. അപ്പൊ അദ്ദേഹത്തെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങളൊരു പാളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അയാൾ പറഞ്ഞു, കഴിച്ച് ബാക്കി എത്ര വെച്ചാൽ ഞാൻ തന്നോളാറ്.
അതുകൊണ്ട് ഭക്ഷണത്തിൽ നിങ്ങളാരും ഇനിയൊന്നും കൊടുക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പറഞ്ഞവർ കൊടുത്തേച്ചാൽ മതി. പക്ഷേ നമ്മളെ സിറാജുള്ളതൊക്കെ ഒരു കോടി റുപ്യോളം കടമുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. ആ കടം വിട്ടാണെങ്കിൽ നമ്മളെ ഈ കിട്ടുന്ന സംഖ്യയൊക്കെ ഉപയോഗിക്കുക. അതിലിടയ്ക്ക് നമ്മളെ ഈ ബിൽഡിംഗിന്റെ പണി തീർക്കണമല്ലോ. അതിനാണ് ഞാൻ ഇന്നലെ കവറ് കൊടുത്തയച്ചപ്പോ ചുരുങ്ങിയത് ഒരു ചാക്ക് സിമെന്റിന്റെ കേസെങ്കിലും, അത് ഏറ്റവും ചുരുങ്ങിയതാ, വിത്രസ്കാരം ചുരുങ്ങിയ ഒരു കേത്താന്ന് പറഞ്ഞല്ലോ, 11 അള്ളാന്റെ റസൂൽ തീർക്കിരിക്കലി, അതുപോലെ ഏറ്റവും ചുരുങ്ങിയതാ പറഞ്ഞു ഒരു ചാക്ക് സിമെന്റിന്റെ കാശിൽ, അതെങ്കിലും ഇട്ട് കൊണ്ടുവരണമെന്ന് എനിക്ക് അവരെല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ വയറ്റിലുള്ളത് ഇങ്ങ് വരാൻ വേണ്ടിട്ട് ആവണക്കണ്ണ കുടിച്ചിട്ട് ആവണക്കണ്ട വയറ്റിലേക്ക് പോയിട്ട് അതിന് വേറൊരു മരുന്ന് കുടിക്കാൻ കഴിയൂലല്ലോ. അതുപോലെ നമ്മളെ 10 കവറും പോയാൽ പറ്റൂലല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ കവറിൽ നല്ല സംഖ്യ അടക്കം ചെയ്ത് തിരിച്ചിങ്ങ് കൊടുത്തേക്കണം എന്ന് അറിയിപ്പ് ചെയ്യാൻ, കവറ് തിരിച്ചു കൊടുക്കണം, കൗണ്ടറുകളിൽ ഏൽപ്പിച്ചാൽ മതി. ഇല്ലെങ്കിൽ ബക്കറ്റുമായി വലിയ ആളുകൾ വരുമ്പോ അവരെടുത്ത് കൊടുത്താലും മതി. ചെറിയ കുട്ടികൾ വരുമ്പോ സ്ത്രീകൾ അവർ സാധാരണ കൊടുക്കുന്നത് പോലെ ഉള്ള സംഖ്യ കൊടുക്കും. സ്ത്രീകളോട് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, സ്വർണം കൊടുക്കാൻ കഴിയുന്നവർ കൊടുക്കണം, അത് വലിയൊരു നിയമത്താണ്. കൊടുക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉള്ളതാണ്. നേരെ മറിച്ച് കൊടുക്കാതെ ഉള്ളതോ അത് നിങ്ങൾക്കുള്ളതല്ല, അത് വേറാൾക്ക് മുറിച്ചെടുക്കാനുള്ളതാണ്. നമ്മൾ മരിച്ചാൽ വേറാൾക്ക് അത്രയും കൊണ്ടുവരും. അപ്പോ ആങ്ങളെയും പെങ്ങളെല്ലാം ഇങ്ങനെ ശ്രദ്ധിക്കും, ആരെങ്കിലും അരിക്കത്ത് കാക്കുന്നുണ്ടോ, ജേഷൻ എടുത്തു വെക്കുന്നുണ്ടോ എന്ന് അനുജൻ നോക്കും, അനുജൻ തട്ടുന്നുണ്ടോ എന്ന് ജേഷൻ നോക്കും, പെങ്ങളെ ഭർത്താവാണെങ്കിലോ ഹാ മൂപ്പര് പുതിയാപ്പിളന്റെ ഹാ പവർ പറഞ്ഞ് മൂപ്പര് നോക്കുന്നുണ്ടാവും. മുറിക്കുന്ന സമയത്ത് അമ്മായിന്റെതല്ലേ, മുറിക്കുമ്പോ നോക്കുന്നുണ്ടാവും. നമ്മക്കൊറ്റയും കൊണ്ടുപോകാനില്ല, കൊണ്ടുപോകാനുള്ളത് കൊടുക്കുന്നതാണ്, അത് നമ്മക്കുള്ളതാണ്. മറ്റ് നമ്മക്കുള്ളതല്ല, അത് കത്രിയും കൊണ്ട് മുറിക്കുമ്പോ മുറിക്കുന്നവർക്കുള്ളതാ. അതുകൊണ്ട് അള്ളാഹു തആല തന്നതിന് കഴിയുന്നവർ അത് കൊടുക്കണം. ഞാൻ ദീർഘമായി സാധാരണയായി അങ്ങനെ ഊന്നി പറയാറില്ല, അതുകൊണ്ട് പറയുന്നില്ല. കൊടുക്കുന്നത് നഷ്ടപ്പെട്ടു പോകില്ല എന്ന് മാത്രം പറയുന്നു. അള്ളാഹു തആല നല്ലത് ചെയ്യുന്നവർക്ക് പകരം നല്ലതിന് പകരം കൊടുക്കട്ടെ. രാവിലെയും വൈകുന്നേരവും പ്രത്യേകം മലക്കുകളെ ദുആയാണ്, ചെലവഴിക്കുന്നവർക്ക് പകരം കൊടുക്കണേ അല്ലാഹുവേ, കൊടുക്കാതെ പൂട്ടിവെക്കുന്നവന് നാശം കൊടുക്കണം റബ്ബേ. മലക്കുകൾ പ്രത്യേകം ദുആ ചെയ്യുമെന്ന് അല്ലാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിച്ചത് സഹീഹുൽ ബുഖാരി പോലുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അത് ഈ പാവപ്പെട്ട എന്റെ പ്രാർത്ഥനയല്ല, ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാതെ അല്ലാഹ് കൽപ്പിച്ചതുപോലെ അല്ലാഹുവിൽ മുഴുവനും സമർപ്പിച്ച് നീങ്ങുന്ന മലക്കുകളില്ലേ, അവരെ ദുആയാണ്. ചെലവഴിക്കുന്നവർക്ക് പകരം കൊടുക്കു റബ്ബേ, കൊടുക്കാതെ വെക്കുന്നവർക്ക് നാശം കൊടുക്കു റബ്ബേ. ഒരുപക്ഷേ അവനവന്റെ ജീവിതകാലത്ത് നാശം കണ്ടില്ലെങ്കിൽ തന്നെ കൊടുക്കേണ്ടതിന് കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്ന മനുഷ്യനും പലിശയിലൂടെ സമ്പാദിക്കുന്ന മനുഷ്യനും അവന്റെ ജീവിതകാലത്ത് നാശം കണ്ടില്ലെങ്കിൽ തന്നെ അവന്റെ സന്താനങ്ങൾ നശിപ്പിക്കുന്നത് കാണാം കേട്ടോ, അല്ലെങ്കിൽ മക്കളെ മക്കൾ മുടിക്കുന്നത് കാണാം. നിങ്ങൾക്കറിയില്ലേ വലിയ വലിയ തറവാട്ടുകാരായിരുന്ന ചില മുതലാളിമാര് മുടിഞ്ഞ് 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 മക്കൾ മുഴുവൻ കള്ളുകുടിയന്മാര്, മക്കളെ മക്കൾ കള്ളുകുടിയന്മാര്, വ്യഭിചാരികള്, ചീട്ട് കളിക്കാര്, ഓരോന്നും വിറ്റിങ്ങനെ മുടിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളെ ദൃഷ്ടിയിൽ പെടുന്നില്ലേ സഹോദരന്മാരെ. പലപ്പോഴും പാവപ്പെട്ട ആളുകളുടേത് കണ്ണുവീഴ്ച വാങ്ങിയവരായിരിക്കും, പലപ്പോഴും പാവപ്പെട്ടവരെ ബലം കൊണ്ട് പിടിച്ചെടുത്തവരായിരിക്കും. സാധുക്കൾക്ക് കൊടുക്കുന്നതിന് പകരം സാധുക്കൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കടം പിടിക്കുമ്പോ അവരെ പറമ്പുമെല്ലാം തീരുവാങ്ങിയിട്ട് പിന്നെ കൊടുക്കാത്തവരായിരിക്കും. സാധുക്കൾ അവരെ വീട്ടിൽ അവരുടെ ഉള്ള പൊന്ന് വെക്കാൻ കഴിയാതിരിക്കുമ്പോ ഉറപ്പുള്ള വീട്, നമ്മളെ മുതലാളിന്റെ വീട്ടിൽ നല്ല ഉറപ്പുണ്ടല്ലോ, അറന്റെ അകമുണ്ടല്ലോ, ഇരുമ്പ് വെട്ടിണ്ടല്ലോ എന്ന് മനസ്സിലാക്കി അനാമത്തിന് വേണ്ടി മുതലാളിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചതായിരിക്കും. പിന്നെ ഈ സാധു വന്ന് ചോദിക്കുമ്പോ നീ ആരടാ എന്നോട് ചോദിക്കാൻ, ഞാനെന്താ നിന്റെ പൊന്നുകൊണ്ട് പോവാണോ, നിന്റെ പണം കൊണ്ട് ഞാനെന്താ പറക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് സാധു മനുഷ്യന്മാര് കണ്ണു വിഴിച്ച് പേടിപ്പിച്ച് അവിടെ നിന്ന് അതാ കണ്ണീരും ഒഴിപ്പിച്ച് ഇറങ്ങിപ്പോയ എത്രയോ മിസ്കീന്മാരുടെ, അതാ മർദ്ദിതരുടെ വാങ്ങിവെച്ച കുറെ മുതലാളിമാര് നമ്മളെ സമൂഹത്തിൽ കഴിഞ്ഞുപോയിട്ടില്ലേ. അവരെ മക്കളും മക്കളെ മക്കളുമൊക്കെ വിത്തിങ്ങനെ മുടിക്കുന്നതും കള്ളു കുടിച്ച് മുടിക്കുന്നതുമൊക്കെ നമ്മളെ ജീവിതത്തിൽ അനുഭവത്തിൽ കാണുന്നില്ലേ. അതുകൊണ്ട് തന്നെ മലക്കുകൾ
മലക്കുകളെ ദുആ ഹിജാബത്തില്ലെന്ന് നിങ്ങൾ ധരിക്കണ്ട. മലക്കുകളെ ദുആ ഹിജാബത്തുള്ള ദുആ തന്നെ. അല്ലാഹുമ്മ ആതി മുഹിഖൻ ഖൽഫ വആതി മുംസികൻ തലഫ. നല്ലതിന് ചില നീ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊടുക്കണം റബ്ബേ. വാഴ്ത്തി മുംസിക്കൻ തലഫ, കെട്ടിപ്പൂട്ടി വെക്കുന്നവന് നാശം കൊടുക്കണം റബ്ബേ. ഉള്ളതനുസരിച്ച് ഉള്ളതിൽ നിന്ന് ഉള്ളതനുസരിച്ച് കൊടുത്ത സാധുക്കളില്ലേ, അവരേത് വിഷയത്തിന് ഉള്ളതുപോലെ കൊടുക്കും, ഉള്ളതനുസരിച്ച് കൊടുക്കും. അങ്ങനത്തെ സാധുക്കൾ നിങ്ങൾ നോക്ക്, അവരെ മക്കൾ ചോറന്മാരായിപ്പോയി, അവരെ മക്കളെ മക്കൾ വലിയ പണക്കാരായിപ്പോയി, അവരെ മക്കളെ മക്കൾ ബിൽഡിംഗുകൾ ഇങ്ങനെ ഉയർത്തുന്നു. ഉപ്പാപ്പ പാവപ്പെട്ട ആട്ടിടയനായിരുന്നു, ഉപ്പാപ്പ ചുമട്ടെടുക്കുന്നവനായിരുന്നു, ഉപ്പാപ്പ പാവൻ തൊഴിലാളിയായിരുന്നു. പക്ഷേ അന്യന്റെ ഹക്ക് കയ്യിലാക്കിയിട്ടില്ല. മുതലാളിമാര് പലരും സാധുക്കൾ ഇത് പിടിച്ചെടുത്തവരാണ്. അതേസമയത്ത് സാധുക്കൾ മറ്റൊരാൾ ഇത് പിടിച്ചെടുത്തിട്ടില്ല. അവരധ്വാനിച്ച് ജീവിച്ചവരാണ്, അവർക്ക് അധ്വാനിക്കുന്നവർക്ക് വലിയ പവറാണ്. ഇപ്പൊ ഞാനതിലേക്ക് കടന്നു പോകുന്നില്ല. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, നിങ്ങൾ തിന്നുന്ന ഭക്ഷണങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായ ഭക്ഷണം ഏതൊരു മനുഷ്യനും കഴിക്കുന്ന ജോലിയെടുത്ത് ജീവിക്കുന്നവൻ, ആ ജോലി മുഖേന കിട്ടുന്നതിനാൽ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നവൻ, അവനേക്കാൾ ഖൈറായ ഭക്ഷണം കഴിക്കുന്ന വേറെ ഒരാളില്ല. തൊഴിലെടുത്ത് ജീവിക്കുന്നവൻ ഭാഗ്യവാനാ, ഖൈറായ ഭക്ഷണം കഴിക്കുന്നവനാണ്. ചെറുപ്പക്കാർ വെറുതെ നടക്കരുത്, ജോലി എടുക്കണം. വെറുതെ നടക്കുമ്പോഴാ തോന്നുക ഡിസംബർ 6-ന് ഒരു കല്ലെടുത്തിട്ട് റോട്ടുമല വെച്ചാൽ എന്താ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓവാലത്തിന്റെ മുകളിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു ബോംബുണ്ടാക്കുന്നതിനെ പറ്റി ആലോചിച്ചാൽ എന്താ, വെറുതെ നടക്കുമ്പോ തോന്നുക. അതുകൊണ്ട് ജോലി എടുക്കണം, ചെറുപ്പക്കാരൊക്കെ ജോലി ഉണ്ടാകണം. വെറുതെക്കുമ്പോഴാണ് എന്തെങ്കിലും ഇങ്ങനെ തോന്നുക, ആ റോട്ടിൽ നിന്ന് എല്ലാം പോയിട്ട് ആ ബസ്സിന് ഒരു ഏറ് കൊടുത്താൽ എന്താ, ഇങ്ങനെ തീവ്രവാദത്തിന്റെ ചിന്ത മനസ്സിന് വരെ. ജോലി ഇല്ലാതിരിക്കുമ്പോഴാണ് ജോലി വേണം ആളുകൾ. ജോലിയെടുത്ത് ജീവിക്കുന്നവൻ ഹൈറായ ജീവിതമുള്ളവൻ, ഏറ്റവും ഹൈറായ ഭക്ഷണം കഴിക്കുന്നവൻ. മുതലാളിമാരുടെ മക്കളും ജോലിയെടുക്കണം, വെറുതെ എടുക്കരുത്, ജോലിയെടുക്കണം. കിബിർ തോന്നൽ, ജോലിയെടുത്ത് ജീവിക്കണം. ഉണ്ടാക്കുന്ന സദഖ ചെയ്തോ, നിങ്ങൾക്ക് സമ്പാദ്യമാണിത്, ബാപ്പക്ക് കുറെ ഉണ്ടല്ലോ, വിചാരിച്ച് മക്കൾ വെറുതെ ഇരിക്കണ്ട, നന്നായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിക്കോ. എന്നിട്ട് സദഖ ചെയ്തോ, ആവശ്യമില്ലെങ്കിൽ എത്ര കൂലിയിട്ടു അല്ലാഹുവിന്റെ അടുക്കൽ, വലിയ സമ്പാദ്യമായി പോയില്ലേ. ദോഷവും പുറത്തു പോവും, എത്രയോ ദോഷം പുറത്തു പോവും സദഖ കൊണ്ട്. എത്രയോ നിയമത്തുകൾ അന്ന് തരും, സാധുക്കളെ ദുആ കിട്ടും, അതുകൊണ്ട് ആഖിറൻ രക്ഷപ്പെടും, ഈമാൻ സലാമത്താവും. സദഖന്റെ പവർ വലുതാണ്. ഇന്നലെ ഞാൻ കുറച്ച് പറഞ്ഞതേ ഉള്ളൂ, പറയാൻ സമയമില്ല, ഇന്നും പറയുന്നില്ല, പറഞ്ഞാലത് തീരൂല, അതുകൊണ്ട് അങ്ങോട്ട് കടക്കുന്നില്ല. സഹോദരന്മാരെ, അല്ലാഹുവിനെ പ്രിയം വെച്ച് കരയണം. അല്ലാഹുവിനെ പ്രിയം വെച്ച് കരയാന്ന് പറഞ്ഞാലോ, വീട്ടിലിങ്ങനെ ഇരിക്കുന്ന ഭാര്യ, ആ ഭാര്യ ഭർത്താവ് പോയിട്ട് കുറച്ച് കാലമായി, അങ്ങനെ കാലം കഴിക്കാൻ പാടില്ല. ഞാനത് രണ്ടു ദിവസം അശ്ലീലവും അശ്ലീലവും പറയുമ്പോൾ പറയാൻ വിചാരിച്ച ഒരു കാര്യമാണ്, പക്ഷെ എന്നോടും ആ സമയത്ത് സമയം കിട്ടിയില്ല. ഒരു സൂചനയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നു, നാടും വിട്ടുപോയിട്ട് കൊല്ലങ്ങളോളം അന്യനാട്ടിലിരിക്കുന്ന ചില പുരുഷന്മാരുണ്ട്, കടുത്ത തെറ്റാണ് കേട്ടോ. നല്ല ആരോഗ്യമുള്ള യുവതികളെയും വീട്ടിലിരുത്തിയിട്ട് നിന്റെ ദുന്യാവ് സമ്പാദിച്ചിട്ട് നിനക്ക് മതിയാകുന്നില്ല. നീ ദുന്യാവ് ഇങ്ങനെ സമ്പാദിക്കാൻ വേണ്ടി ഭാര്യനെയും വീട്ടിലിരുന്ന് പോയി വീട്ടിലിരുത്തി അന്യനാട്ടിൽ എത്രയോ കാലങ്ങൾ പോയി ഇരിക്കുന്ന ഏർപ്പാട് നിർത്തണം സഹോദരന്മാരെ. ഒരു ചുരുങ്ങിയ കേസ് ചെലവായാൽ തന്നെ ഇടക്കിടക്ക് വന്ന് പോയിക്കൊണ്ടിരിക്കണം വിദേശത്ത് പോകുന്നവർ. അത് നമ്മുടെ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് അനിവാര്യമാണ്, അവരുടെ പാതിവൃത്തം സൂക്ഷിക്കാൻ അനിവാര്യമാണ്. നിനക്ക് തന്നെ മറ്റൊരു സ്ത്രീയുടെ മുഖത്തേക്ക് നിന്റെ കണ്ണ് പെട്ടുപോകാതിരിക്കാൻ അത് നല്ലതാണ്. നീ ഇടക്കിടക്ക് നാട്ടിൽ വന്നു പോകണമെന്ന് വിദേശത്ത് പോകുന്നവരോട് ഞാൻ പ്രത്യേകം ഉപദേശിക്കുകയാണ്. ഒന്നുകൂടി പറയട്ടെ, നിനക്കങ്ങനെ വരാൻ പറ്റാത്ത ചുറ്റുപാടാണെങ്കിൽ നിന്റെ ഭാര്യയെ നീ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകണം. നീ വിദേശത്ത് കൊണ്ടുപോയി നിന്റെ ഭാര്യന്റെ കൂടെ സന്തോഷത്തിൽ ജീവിച്ചോ. കാരണവന്മാരോട്, ഉപ്പാപ്പമാരോട്, ഉമ്മാമ്മമാരോട് ഞാൻ പറയുന്നു, മകന്റെ ഭാര്യനെ അങ്ങ് കൊണ്ടുപോവാണ് എന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾ വാളെടുക്കണ്ട. നിങ്ങളെപ്പോഴേക്ക് പ്രശ്നം സൃഷ്ടിക്കണ്ട, ഓ കൂട്ടിക്കൊണ്ടുവന്നോ അവൻ എന്ന് ചോദിക്കണ്ട. ഭാര്യനെ നിന്റെ മകനെ കൊണ്ട് പെണ്ണിനെ കെട്ടിച്ച് നിന്റെ വീട്ടിൽ അടുക്കളപ്പണിക്കല്ല, അതുപോലെ തന്നെ നിന്റെ വീട്ടിൽ അടിച്ചു വാരാനല്ല, അതിന് നീ ജോലിക്കാളെ നിർത്തിക്കോ.
അതേസമയത്തെ ചെറുപ്പക്കാരന്റെ ദീനി രക്ഷിക്കണം. നിങ്ങളെ മക്കള് നരകത്തിൽ കിടന്നുരുളുന്നതാണോ നിങ്ങൾക്ക് താല്പര്യം? നിങ്ങളെ മക്കളെ ഭാര്യമാർ കുറച്ചു ദിവസം കഴിയുമ്പോ സ്വന്തം മക്കളെയും വിട്ട് ഇറങ്ങിപ്പോകുന്നതിലാണോ നിങ്ങൾക്ക് താല്പര്യം? ഓ സഹോദരന്മാരെ, കാരണവന്മാരെ, വിദേശത്ത് കൂടുതൽ നിൽക്കുന്ന മക്കളോട് നിന്റെ ഭാര്യയെ നീ അങ്ങ് കൂട്ടണമെന്ന് ഉപദേശിക്കേണ്ടത് നിങ്ങളാണ്, അത് പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളാണ്, അതിനെതിരെ സംസാരിക്കേണ്ടവരല്ല നിങ്ങൾ. ഞാൻ പ്രത്യേകിച്ചും ഉമ്മമാരോട് ഉപദേശിക്കുകയാണ്, അതുപോലെ പ്രായമുള്ളവരോട് ഉപദേശിക്കുകയാണ്. ഇതുപോലെ ചെറുപ്പക്കാര് ഹലാലായ നിലയ്ക്ക് ഭാര്യമാരുമായി സല്ലപിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴും ചിരിക്കുമ്പോഴും അവര് പരസ്പരം ബന്ധപ്പെടുമ്പോഴും അവര് റൂമിലേതെങ്കിലും സമയത്തിരിക്കുമ്പോഴും നീ എന്താ എടുത്ത് കഴുത്തി കെട്ടുക്കുന്നാണോ എന്ന് ചോദിക്കുന്ന ചില ഉമ്മമാരുണ്ട്. ആ നിലയ്ക്ക് അതപ്പതിച്ചു പോകരുത് ഉമ്മമാരെ, മറിച്ച് ചെറുപ്പക്കാർ അവരുടെ യുവത്വമുള്ള സമയത്ത് ഹലാലായ വഴികൾക്ക് നിങ്ങൾ സൗകര്യം ചെയ്യണം. രക്ഷിതാക്കളോടൊരു ഉപദേശം കൂടി ഞാൻ ഇടക്കങ്ങ് പറയട്ടെ, ചെറുപ്പക്കാരായ ആൺകുട്ടികളുണ്ടെങ്കിൽ അതാ നിന്നോട് അനുയോജ്യമായ വിവാഹാലോചന വരുമ്പോ നീ അവിടെ തെങ്ങിന്റെ എണ്ണം നോക്കാതെ, കാറിന്റെ പവർ നോക്കാതെ, അറയുടെ ഉഷാറ് നോക്കാതെ, പണത്തിന്റെ മുമ്പിൽ നിന്റെ മകനെ പണയം വെക്കാതെ, തീരുള്ള കുടുംബത്തിൽ നിന്ന് വിവാഹാലോചന വരുമ്പോ നിന്റെ ചെറുപ്പക്കാരനായ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. ആ മകൻ എന്തെങ്കിലും ഒരു ഹറാമിലേക്ക് തെറിച്ചു പോയാൽ, ഒരു ഹറാം പരിചയിച്ചു പോയാൽ, അതിന്റെ ഉത്തരവാദിത്വം തെങ്ങിന്റെ എണ്ണവും പറഞ്ഞ്, പണത്തിന്റെ എണ്ണവും പറഞ്ഞ്, പവനിന്റെ എണ്ണവും പറഞ്ഞ്, സ്ത്രീധനവും കാത്തിരുന്ന ഉപ്പയായ ബാപ്പയായ നീയാണ് കേട്ടോ, അതിന് വാശി പിടിച്ച അമ്മാമനാണ് കേട്ടോ, അതിന് വാശി പിടിച്ച ഉമ്മയാണ് കേട്ടോ. നിന്റെ മകൾ ജീവിതത്തിൽ ഒരൊറ്റ വ്യഭിചാരം നടത്തി പോകുന്നത് നിനക്ക് ദുന്യാവ് മുഴുവനും കിട്ടുന്നതിനേക്കാൾ എത്രയോ അബദ്ധമല്ലേ. നിന്റെ ഒരു മകനൊരു വ്യഭിചാരം നടത്തിയിട്ട് നിനക്കൊരായിരം തെങ്ങ് കിട്ടിയിട്ടെന്താ മോനെ, നിനക്കൊരായിരം പവന് കിട്ടിയിട്ടെന്താ മോളെ, മറിച്ച് നിന്റെ മകനൊരു ഹറാമ് ചെയ്യാതെ നരകത്തിന് കാരണമാകാതെ ചോദിക്കട്ടെ, നിന്റെ മകനെ ഈ ദുന്യാവിലുള്ള തീയിൽ ഒരു അഞ്ചു മിനിറ്റ് കിടത്തും, ആ അഞ്ചു മിനിറ്റ് കിടത്തുന്നതിന് ഒരു 10,000 പവന് തരാമെന്ന് പറഞ്ഞാൽ നിന്റെ മകനെ തീയിലിടാൻ നീ ഒരുങ്ങുമോ ഉമ്മ, നീ ഒരുങ്ങുമോ ബാപ്പാ? നിനക്കൊരായിരം തെങ്ങ് തരാം, നിന്റെ മകനെ ഒരു മിനിറ്റ് തീയിലിടുമെന്ന് പറഞ്ഞാൽ നീ അതിനൊരുങ്ങുമോ, സമ്മതിക്കുമോ? നിനക്ക് അള്ളാഹുവിന്റെ നരകത്തിൽ വിശ്വാസമില്ലേ? അതുപോലെ സ്വർഗത്തിൽ വിശ്വാസമില്ലേ? നിന്റെ മകൾ നിന്നോട് ചോദിച്ചിട്ടല്ല വ്യഭിചാരത്തിന് പോവുക, നിന്നോട് ചോദിച്ചിട്ടല്ല ഹറാം ചെയ്യാൻ പോവുക. നിന്റെ മകനെ നീ അതാ വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം കഴിപ്പിക്കാതെ നിർത്തിയാൽ അവൻ ഹറാമിലേക്ക് പോയി, അവൻ തീ കുണ്ടാരത്തിൽ നിന്ന് ചെരിയുമ്പോ ബാപ്പനെ ലയനത്ത് ചെയ്തില്ലേ? ബാപ്പയായ നീയും ഉത്തരവാദിയായില്ലേ? ഇത്താഴ്ന്ന ദുന്യാവിനോടുള്ള പ്രേമം മനസ്സിന്റെ ഉള്ളിൽ പരിച്ചറിയേണ്ട കാലം കഴിഞ്ഞില്ലേ? ഏത് മനുഷ്യനും ഈ ഭൂമിയിലുള്ള ജീവിതം അവസാനിക്കുന്ന ജീവിതം അല്ലേ? അതുകൊണ്ട് സഹോദരന്മാരെ, ഏത് രംഗത്തും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം കേട്ടോ, അള്ളാഹുവിനെ ഓർമ്മിച്ച് ജീവിക്കണം കേട്ടോ. അങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളമൊലിപ്പിക്കുന്നവർ, അതേ ഖുർആൻ പറയുന്നു, നജ്ജാശി രാജാവിന്റെ ആൾക്കാർ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിൽ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഖുർആൻ ഇങ്ങനെ കേട്ടപ്പോ, അവർ നസാറാക്കളായിരുന്നു, ക്രിസ്ത്യാനികളായിരുന്നു. ആ ക്രിസ്ത്യാനികൾ വന്ന് ഖുർആനിന്റെ ആയത്ത് ഇങ്ങനെ കേട്ടപ്പോ അവര് ഇഞ്ചീലിൽ നിന്ന് ഈസാ നബി അലൈഹിസ്സലാം ഓതിക്കൊടുത്ത വചനങ്ങളോട് തുല്യമായ വാചകങ്ങൾ ഖുർആനിൽ നിന്ന് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ കേട്ടപ്പോ, അതാ നജ്ജാശി രാജാവിന്റെ നിവേദക സംഘത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളായിരുന്ന ആളുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ച് ഖുർആൻ കേട്ടപ്പോ അവർ കരഞ്ഞു, കരഞ്ഞുകൊണ്ട് അസ്അദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്അദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ചൊല്ലി അവർ അല്ലാഹുവിന്റെ റസൂലിനെ അംഗീകരിച്ചു. അവരെ പുകഴ്ത്തിക്കൊണ്ട് ഖുർആൻ പറഞ്ഞില്ലേ സൂറത്തുൽ മാഇദയിൽ, വഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂലി തറായുനഹും തഫീഉ മിനദ് ദംഇ മിമ്മാ അറഫൂ മിനൽ ഹഖ്.
നബിയേ, ഈമാനിന്റെ വെളിച്ചത്തിന് ഭാഗ്യം കിട്ടിയവരുണ്ടല്ലോ. അവര് പരിശുദ്ധ ഖുർആൻ അല്ലാഹുവിന്റെ റസൂലിന് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ കേൾക്കുമ്പോൾ അവരുടെ കണ്ണിൽ നിന്നതാ കണ്ണ് നീരിങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നത് അവരെ കണ്ണിൽ നോക്കുമ്പോ കാണാം. നബിയേ മിമ്മാറഫൂമിനൽ ഹഖ്, ഹഖ് അവരുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നു, അവർ സത്യം ഉൾക്കൊണ്ടിരിക്കുന്നു, സത്യം അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അവരിങ്ങനെ ഖുർആൻ കേൾക്കുമ്പോ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് യഖൂലൂന റബ്ബനാമന്ന ഫക്തുബ്നാ മഅ ശഹീദീൻ, അവർ റബ്ബിലേക്ക് മനസ്സ് തിരിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ വിശ്വസിച്ചു റബ്ബേ, സാക്ഷികളായവരെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ റിക്കാർഡാക്കണം. വമാ ലനാ ലാ നുഅ്മിനു ബില്ലാഹി വമാ ജാഅനാ മിനൽ ഹഖ്, ഞങ്ങൾ എങ്ങനെ അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കാതിരിക്കും, ഞങ്ങൾക്ക് വന്ന സത്യം ഞങ്ങൾ എങ്ങനെ അംഗീകരിക്കാതിരിക്കും. വനതുമഉ അൻ യുദ്ഖിലന റബ്ബുനാ മഅൽ ഖൗമി സാലിഹീൻ, നമ്മളെ മനസ്സിൽ നമ്മൾ ആശിക്കാതിരിക്കുന്നതെങ്ങനെ, നമ്മളെ റബ്ബ് സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളുടെ കൂടെ നമ്മളെ പ്രവേശിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ഖുർആൻ കേൾക്കുന്ന സമയത്ത്, ഉപദേശം കേൾക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർമ്മിച്ചിട്ട് കണ്ണിൽ വെള്ളം ഒലിപ്പിക്കുന്നവരുണ്ടല്ലോ, അള്ളാഹ് പറയുന്നു ഫഅസാബഹുമുല്ലാഹു ബിമാ ഖാലൂ, അവരാ പ്രഖ്യാപിച്ച കാരണം കൊണ്ട് അവർക്കുള്ള പ്രതിഫലം കൊടുത്തുപോയി. ജന്നത്തിൻ തജിരി മിൻ തഹ്തിഹുല്ല നാറ്, തോട്ടങ്ങൾ സ്വർഗങ്ങൾ പ്രതിഫലം കൊടുത്തുപോയി, അതിന്റെ താഴ്ഭാഗത്തുകൂടി നദികൾ അതാ ഒഴുകുന്നു. ഖാലിദീന ഫീഹാ, അവരാ തോട്ടങ്ങളിൽ കാലകാലം താമസിക്കുന്നവർ തന്നെ. വദാലിക ജസാഉൽ മുഹ്സിനീൻ, മനസ്സിന്റെ അടിത്തട്ടിൽ അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ട്, അള്ളാഹുവിനെ പ്രിയം വെച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, എന്റെ രഹസ്യവും പരസ്യവും അള്ളാഹ് അറിയുന്നു എന്ന ബോധത്തോടെ അള്ളാഹുവിന് സൽക്കർമ്മം ചെയ്യുന്ന മുഹ്സിനീങ്ങൾ, അവരെ പ്രതിഫലം അതാണ് നബിയേ, കാലകാലം സന്തോഷമുള്ള സ്വർഗം തന്നെ. മനസ്സ് ക്ലിയറാകണം, അതാണ് വിഷയം. മനസ്സല്ലാഹുവിലേക്ക് ലയിക്കണം. മനസ്സല്ലാഹുവിലേക്ക് ലയിക്കാതെ മനുഷ്യൻ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കുറെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറെ ദിക്റ് ചൊല്ലിയിട്ട് കാര്യമില്ല. മനസ്സല്ലാഹുവിലേക്ക് തിരിയണം. അല്ലാഹുവിലേക്ക് മനസ്സ് തിരിയാതെ ഭൗതിക താൽപര്യങ്ങളിൽ തന്നെ മനസ്സ് പോയവനാണെങ്കിലോ അവൻ പരാജയപ്പെട്ടവൻ തന്നെ. മനസ്സ് നന്നാകുമ്പോൾ എല്ലാ രംഗവും അവൻ ശ്രദ്ധിക്കും, എവിടെയും അപകടം ശ്രദ്ധിക്കും. സഹോദരന്മാരെ, അതുകൊണ്ടല്ലേ മനസ്സ് തന്നായവന്റെ നാവിലൂടെ അനാവശ്യ സംസാരങ്ങൾ വരില്ല, പകരം ദിക്റുകൾ ഇങ്ങനെ വരും, ഖുർആനോട്ട് ഇങ്ങനെ വരും. നല്ലതിലേക്ക് ജനങ്ങളെ ഇങ്ങനെ ക്ഷണിക്കും, നല്ലതിങ്ങനെ പറഞ്ഞുകൊടുക്കും, റബ്ബിനോട് താണുകേണ് പ്രാർത്ഥിക്കും. അനാവശ്യ സംസാരങ്ങൾ മനസ്സ് നല്ലവന്റെ നാവിലൂടെ വരില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ ഞാൻ പറയട്ടെ. ദേഷ്യം പിടിച്ചവന്റെ മനസ്സിൽ ശൈത്താൻ കയറിയില്ലേ, അവന്റെ നാവ് കൊണ്ട് പറയുന്ന ചീത്തക്ക് കണക്കുണ്ടോ? വയറ്റിൽ കള്ളു കുടിച്ചാൽ പിന്നെ ചീത്ത പറയുന്നത് കേൾക്കാറില്ലേ? കാരണം വയറ്റിലേക്ക് ഹറാമങ്ങ് ചെന്നപ്പോ, ദുഷിച്ചത് ചെന്നപ്പോ, നജസ് ചെന്നപ്പോ അവന്റെ നാവിൽ ഇന്നത് പറയാമെന്ന് തോന്നുന്നില്ല, ഇന്നത് പറയാമെന്നില്ല. സഹോദരന്മാരെ, ഇവിടെയാ ശ്രദ്ധിക്കേണ്ടത്. വയറ്റിലും മനസ്സിലുമൊക്കെ അനാവശ്യമായ വിഷയങ്ങൾ വന്നാൽ നാവിൽ ദിക്ർ കുറയും, ഖുർആനോത്ത് കുറയും, നല്ല വാക്ക് കുറയും. നാവെടുത്തോ ചീത്ത പറയുന്നവരില്ലേ, കൽബിന്റെ മോനെ എന്ന് അതാ ലോകം ചെയ്യുന്നവരില്ലേ, ഭർത്താനം പറയും അങ്ങനെ പറയൂ, കൽബിന്റെ മോനെ എന്നേ പറയുള്ളൂ. സുബ്ഹാനല്ലാഹ്, മനസ്സ് ചീത്തയാതിന്റെ ലക്ഷണം അല്ലേ? മനസ്സ് നന്നായാൽ
നല്ലതേ പറയൂ, നല്ലതേ സംസാരിക്കൂ. മനസ്സ് നന്നാകളും. കേട്ടിട്ടില്ലേ നിങ്ങള് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവര് ഒരിക്കൽ അടിമയെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ മനുഷ്യ നീ ഒരാട്ടിനെ അറക്കണം. ആട്ടിനെ അറുത്തിട്ട് അതിന്റെ ഏറ്റവും നല്ല രണ്ട് കഷ്ണങ്ങൾ കൊണ്ടുവരളും. അടിമ പോയ ആട്ടിനെ അറുത്തു, എന്നിട്ടോ എടുത്തു കൊണ്ടുവന്ന് നല്ല ആട്ടിന്റെ നാവും ആട്ടിന്റെ ഹൃദയവും കൊണ്ടുവന്ന് രാജാ ലുഖ്മാനുൽ ഹക്കീമിന് കൊടുത്തു. ലുഖ്മാനുൽ ഹക്കീം രണ്ടാമത് പറഞ്ഞു, നീ പോയിട്ടൊരു ആട്ടിനെ അറുക്കണം. എന്നിട്ടോ ആടിനെ അറുത്തതിനു ശേഷം ഏറ്റവും മോശമായ രണ്ട് കഷ്ണം എടുത്തു കൊണ്ടുവരളും. അടിമ പോയി വീണ്ടും ആട്ടിനെ അറുത്തു, ആട്ടിനെ അറുത്തിട്ട് നാവും ഹൃദയവും തന്നെ എടുത്തുകൊണ്ട് കൊടുത്തു. നേരത്തെ കൊണ്ടു കൊടുത്തത് നാവും ഹൃദയവുമാണ് ഏറ്റവും നല്ല സാധനം, ഇപ്പൊ കൊണ്ട കൊടുത്തതും നാവും ഹൃദയവും തന്നെ. അപ്പൊ ചോദിച്ചു ലുഖ്മാനുൽ ഹക്കീം തങ്ങൾ, എന്താണടോ ഏറ്റവും നല്ലതിന് പറഞ്ഞപ്പോ നീ നാവും ഹൃദയവും കൊണ്ടെത്തുന്നു, ഏറ്റവും മോശമായത് പറഞ്ഞപ്പോ അതും നീ നാവും ഹൃദയവും തന്നെയല്ലേ കൊണ്ടെത്തുന്നത്. ഉടനെ തന്നെ ഈ അടിമയുടെ മറുപടി, ഓ യജമാനോട് പറയട്ടെ, ലൈസബിൽ ജസദി മുഖത്താനി അത്യബ മിൻഹുമാ, നാവിനേക്കാളും മനസ്സിനേക്കാളും ശുദ്ധിയായാൽ അത്ര നല്ല വേറൊരു സാധനമില്ല. ഇതാ പാപാ, ശുദ്ധിയായാൽ അത്ര നല്ല വേറൊരു സാധനമില്ല. വലാബുഹത മിൻഹുമാ ഇതാ ഖബുസ, ചീത്തയായാൽ ആ ചീത്തയായ സമയത്ത് കൊണ്ടുകൊടുക്കുന്ന സാധനം ചീത്തയായാൽ ഏറ്റവും ചീത്തയാവുന്നതും നാവ് തന്നെ. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അബസീനിയക്കാരനായ ഒരടിമയായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ രാജാവ് ബഹുമാനപ്പെട്ടവരോട് ആട്ടിനെ അറുത്ത് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോ രാജാവിന്റെ മുമ്പിൽ കൊണ്ടക്കൊടുത്ത രണ്ട് രംഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്റെ വാക്കിൽ ലുഖ്മാനുൽ ഹക്കീമിന്റെ അടിമ എന്ന് നേരത്തെ പറഞ്ഞത് തിരുത്തപ്പെടേണ്ടതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു കാണിച്ചു കൊടുത്ത തത്വം എന്താണ് രാജാവിന്? നാവ് ചീത്തയായാൽ ഏറ്റവും ചീത്ത, അതുപോലെ മനസ്സ് ചീത്തയായാൽ ഏറ്റവും ചീത്ത. മനസ്സും നാവും നന്നായാലോ ഏറ്റവും നല്ലത്. മനസ്സ് കണ്ണാടി പോലെയാണ്, ശുദ്ധിയായാൽ ലൗഹുൽ മഹ്ഫൂൽ കണ്ണാടിയിൽ പതിയും. അതല്ലേ സഹോദരന്മാരെ, കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ കൽവേഗമെന്നോവർ. എന്റെ ഹൃദയം അത്ര ശുദ്ധമാണ്, ഈ ഹൃദയത്തിൽ നിങ്ങളെ മനസ്സിലുള്ളത് മുഴുവനും കണ്ണാടിയിൽ പതിയും പോലെ പതിയും. അത് തന്നെയാ എന്റെ കണ്ണെപ്പോഴും ലൗഹില്ലതെന്നോവർ. ഹൃദയമോഹനന്റെ മനസ്സ് വളരെ ക്ലിയറായതിനാൽ ലൗഹുൽ മഹ്ഫൂദിൽ റിക്കാർഡാക്കപ്പെട്ട മുഴുവൻ സംഗതികളും ബഹുമാനപ്പെട്ട വഹീദീൻ ശൈഖ് ഹൃദയമോഹനന്റെ മനസ്സിൽ ഇങ്ങനെ കണ്ണാടിയിൽ കാണുന്നത് പോലെ തെളിഞ്ഞു കാണുന്നു. ഔലിയാക്കളെ മനസ്സാണത്, തെളിഞ്ഞ മനസ്സ്. അത് ശുദ്ധമായാൽ ഏറ്റവും വലുത് തന്നെ. അതുപോലെ അവരുടെ മനസ്സ്, അവരുടെ നാവ് ഏറ്റവും ശുദ്ധമായ നാവ്. എപ്പ നോക്കിയാലും ഖുർആൻ, എപ്പോ നോക്കിയാലും ദിക്ർ, എപ്പോ നോക്കിയാലും ഇൽമു പറയൽ, എപ്പോ നോക്കിയാലും സൽക്കർമ്മം. അങ്ങനെയാണ് നാവിന്റെ അവസ്ഥ. നേരെ മറുചീതി ലഭിക്കാത്ത മനുഷ്യന്മാരില്ലേ, അവര് പരാജയപ്പെട്ടവർ തന്നെ. ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നുൽ ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ശിഷ്യനുണ്ടായിരുന്നു. ഫുദൈൽ ഇബ്നുൽ ഇയാദ് റളിയല്ലാഹു അൻഹു വലിയാണ്, വലിയ ആലിമാണ്, ഔലിയാക്കളെ നേതാവാണ്. ബഹുമാനപ്പെട്ടവരുടെ കീഴിൽ ശിഷ്യത്വം സ്വീകരിച്ച ഒരു തിൽമീദ്, ആ ശിഷ്യന് ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ കാഴ്ചപ്പാടിൽ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ നന്നായിട്ട് കിതാബ് മനസ്സിലാകുന്ന ശിഷ്യൻ, നന്നായിട്ട് ഉസ്താദിന്റെ മുമ്പിൽ വളരാതവോടെ ഇരിക്കുന്ന ശിഷ്യൻ, ആ ശിഷ്യന് അതാ മരണം ഹാജരായി. ഉസ്താദ് വലിയ പ്രഗത്ഭനായ മഹാനാണ്, പക്ഷേ ഈ ശിഷ്യന് മരണം ഹാജരായപ്പോ ഫുദൈലുവിന് ഇയാദ് റളിയല്ലാഹു അൻഹു ശിഷ്യന്റെ തലക്കരിയെ പോയി ഇരുന്നു. എന്നിട്ട് ഖുർആനിൽ നിന്ന് യാസീൻ സൂറത്ത് ഓതാൻ തുടങ്ങി. യാസീൻ ഇങ്ങനെ തുടങ്ങി ഓതുമ്പോ ഈ ശിഷ്യൻ ഉസ്താദിനോട് പറയുന്നു, ആ ഉസ്താദ് ലാ തഖ്റഅ ഹാദാ, യാസീൻ ഓതല്ല ഉസ്താദേ. ബഹുമാനപ്പെട്ട ഫുദൈലുവിന് ഇയാദ് റളിയല്ലാഹു അൻഹു യാസീൻ ഓത്ത് നിർത്തി. ثم لقنه فقال له قل لا اله الا الله لا اله الا الله جلو لا اله الا الله جلي كدتو
ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മരണം ഹാജരായവരുടെ മുമ്പിൽ ചൊല്ലിക്കൊടുക്കൽ സുന്നത്തുണ്ട്. പക്ഷെ ചൊല്ലൂ എന്ന് പറയരുത് എന്നാണ്, ചൊല്ലൂ എന്ന് പറയരുത് എന്നാണ്. സൂറത്ത് യാസീൻ മരണം ഹാജരായവരുടെ മുന്നിലും മരിച്ച മയ്യത്തിനടുക്കലും മുതൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇരിക്കട്ടെ, ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യനാണെന്ന നിലക്ക് വളരെ സ്നേഹത്തോടുകൂടെ മരണം ഹാജരായ സമയത്ത് സമീപത്ത് ചെന്നതല്ലേ, ചെന്നിട്ട് ബഹുമാനപ്പെട്ടവർ യാസീൻ ഓതുമ്പോൾ ഓതണ്ട എന്ന് ശിഷ്യൻ പറഞ്ഞില്ലേ? അപ്പ ആ ശിഷ്യനോടൊരു കൽപ്പന സ്വഭാവത്തിലാ പറഞ്ഞത്, ലാ ഇലാഹ ഇല്ലല്ലാ ജല്ലു മോനെ. فقال لا اقولها لاني منها بريء. فضيل بن اياد رضي الله عنه ولي ولي الله ولي استاذ الله ولي عالم الله عالم الدرك الوضي بجعل الله ايسيسيا فتح ايسيسيا ببهمان فتح فضيل بن اياد رضي الله عنه لا اله الا الله جلي كركمه. ഈ ശിഷ്യം പറയുന്നത് ഞാനത് പറയൂല, ഞാൻ അതിൽ നിന്ന് ഒഴിവായവനാണ്, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ വിട്ടവനാണ്. ഓ സഹോദരന്മാരെ, വിജയം ആത്തിബത്ത് കൊണ്ടല്ലേ? വല്ല ഉസ്താദിന്റെ ഓതിയത് കൊണ്ട് ആത്തിബത്ത് നന്നായിക്കൊള്ളണമെന്നുണ്ടോ? ഉസ്താദ് വലിയ പവറുള്ളവനായതുകൊണ്ട് ശിഷ്യൻ നന്നാകണമെന്നുണ്ടോ? സുബ്ഹാനല്ലാഹ് പറയൂല, ഞാൻ അതിൽ നിന്ന് ഒഴിവായവരാണ്. ഇതങ്ങ് പറഞ്ഞുകൊണ്ട് മാത്താലിക്ക ശിഷ്യനങ്ങ് മരണപ്പെട്ടുപോയി. ബഹുമാനപ്പെട്ട ഫുദൈലുബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ഫദഖല ഫുദൈലു മൻസിലഹു. ഫുദൈലുബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോയി. വജഅല യബ്കി അർബഈന യൗമൻ, 40 ദിവസം കരച്ചിൽ നിന്നില്ല. ഞാൻ എന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ നന്നായി പഠിപ്പിച്ച് വളർത്തി ഉയർത്തിക്കൊണ്ടുവന്ന ശിഷ്യൻ മരിക്കാൻ നോക്കുമ്പോ യാസീൻ ഓതിക്കൊടുത്തപ്പോ അവനത് പിടിച്ചില്ല. ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുത്തപ്പോ ഞാനതിൽ നിന്ന് ഒഴിവാണെന്ന് പറഞ്ഞ് അവനത് ചൊല്ലിയില്ലല്ലോ. എന്റെ ശിഷ്യന്റെ ആസിബത്ത് തന്നു ഈ മരിക്കുന്നത് കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഫുദൈലുബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു 40 ദിവസം വീട്ടിന്ന് പുറത്തേക്ക് അത്യാവശ്യത്തിന് വേണ്ടിയല്ലാതെ പോയില്ല, സങ്കടത്തോടെ വീട്ടിലിരുന്നു. അപ്പുറിപ്പുറക്ക് തിരിഞ്ഞു നോക്കിട്ട് ഉറങ്ങിപ്പോയവരെ വിളിക്കണം. ഔലിയാക്കളുടെ ചരിത്രം പറയും ഉറങ്ങരുത്. അല്ലാഹു തആല സാധുക്കളായ നമുക്ക് സാലിഹീങ്ങളെ ബർക്കത്ത് നൽകട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വലി മരിക്കാൻ ഭാഗ്യം നൽകട്ടെ. സഹോദരന്മാരെ, അല്ലാഹുവിലേക്ക് തിരിഞ്ഞവന്റെ മനസ്സിൽ എപ്പോഴും ഉദിച്ചുയരുന്ന വാക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്? കഴിയുമോ എന്റെ ഉമ്മമാർക്ക്, കഴിയുമോ എന്റെ സഹോദരന്മാർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ ഒരു ദിവസം 100 പ്രാവശ്യം നിങ്ങൾക്ക് ചൊല്ലാൻ സമയം കിട്ടുമോ ഉമ്മമാരെ? 1000 പ്രതിഫലം അല്ലാഹുവിങ്കൽ നിങ്ങൾക്ക് കിട്ടും. എന്ന് മാത്രമല്ല, അത് ചൊല്ലുന്ന വ്യക്തിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, 100 പ്രാവശ്യം ഒരു ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് 100 പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ കാനത്ത് ലഹു ഇദ്ല അസ്രി റിഖാബ്, 10 അടിമപ്പായ മനുഷ്യന്മാരെ വാങ്ങിയിട്ട് ഈത്തുക്ക് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം, 10 മനുഷ്യന്മാരെ സ്വതന്ത്രമാക്കിയാൽ കിട്ടുന്ന പ്രതിഫലം കിട്ടും. അവന് 100 ഹസനത്ത് പ്രത്യേകം എഴുതപ്പെടും, 1000 പ്രതിഫലം കിട്ടുന്നത് പോലെ. കൂടാതെ അന്നുമേത്തു സയ്യത്തിൻ, 100 തെറ്റുകൾ അവന്റേത് മയക്കപ്പെട്ടു പോകും, റിക്കാർഡ് മയക്കപ്പെട്ടു പോകും. വക്കാനത്തിലും ഹെരുസമ്മിന ശൈത്താനി യൗമഹൂദാലിക്ക ഹത്തായും സിയാ, ആ ദിവസം ശൈത്താന്റെ സെറിൽ നിന്ന് അവനെ കാക്കപ്പെടും.
ولم يأتي أحد بأفضل مما جاء به إلا رجل عمل أكثر منه അതിനേക്കാൾ കൂടുതൽ ചൊല്ലിയവരല്ലാതെ അവനെപ്പോലെ അമല് ചെയ്ത മറ്റൊരാളെ കാണാൻ സാധ്യമല്ല. ഒരു ദിവസം നിങ്ങൾ പതിവാക്കൂ, പ്രായമുള്ളവരോട് പ്രത്യേകിച്ച് പറയട്ടെ, യാത്ര പുറപ്പെടാനായി പോയില്ലേ കാരണവന്മാരെ, ഇപ്പാവപ്പെട്ട എന്റെ താടിയിലും എന്റെ മീശയിലും തലയിലുമൊക്കെ താടിയും മീശയുമൊക്കെ നരച്ചു തുടങ്ങിയില്ലേ, നരവന്നാൽ നമുക്ക് സിഗ്നലി കാണിച്ചില്ലേ, ആഹ്റത്തിലേക്ക് എന്തെങ്കിലും സമ്പാദിക്കണ്ടേ, വെറുതെങ്ങനെ വീട്ടിലിരിക്കും. ഒരു ദിവസം ഞാനൊരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ഒരു 100 പ്രാവശ്യം അവിടെ ചൊല്ലി വെച്ചാൽ എനിക്കൊരുപാട് പ്രതിഫലം ആഖിറത്ത് കിട്ടുമല്ലോ. ഒന്ന് ചൊല്ലാൻ ശ്രമിച്ചുകൂടെ? വീട്ടിലൊക്കെ ഇരിക്കുന്ന വയസ്സന്മാർക്ക് ഒരു കുറഞ്ഞ സമയം അതിന് ഉപയോഗിച്ചുകൂടെ? ചെറുപ്പക്കാരെ, നിങ്ങളെ മരണം എപ്പോഴെന്ന് അറിയില്ലല്ലോ, നമ്മക്കുമോ ചൊല്ലാൻ സമയം കണ്ടെത്തിച്ചുകൂടെ? അള്ളാഹ് റസൂലല്ലേ നമുക്കിത് പഠിപ്പിച്ചു തന്നത്? ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഹദീസല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്? ദൈഫായ ഹദീസല്ലല്ലോ. അപ്പൊ അള്ളാഹുവിനെ ചൊല്ലുന്ന ദിക്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്? ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ മരണസമയത്ത് വലിയായ ഉസ്താദ് തന്നെ സമീപത്ത് വന്നിട്ട് ചൊല്ലിക്കൊടുത്തപ്പോ ഞാനത് ചൊല്ലൂലാലി അന്നീ മിന്നാബരി, ഞാൻ അതിൽ നിന്ന് വിട്ടവനാണെന്ന് ശിഷ്യരങ്ങ് പറഞ്ഞപ്പോ സങ്കടമായി പോയി. ഫുദൈലുബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവര് 40 ദിവസം വീട്ടിൽ നടക്കാതെ കരച്ചിൽ തന്നെ. ഞാൻ ഈ ചരിത്രം പറഞ്ഞുകൊണ്ട് പ്രസംഗം നിർത്തേണ്ട, ചെറുപ്പക്കാരൊക്കെ എഴുന്നേറ്റ് നിൽക്കണം, നമുക്ക് ദുആ ചെയ്ത് പിരിയണം, ദൂരെയുള്ളവരൊക്കെ സദസ്സിലേക്ക് വരണം, നമുക്ക് ദുആ ചെയ്യണം. സഹോദരന്മാരെ, ഫുദൈലുബ്നു ഇയാദ് റളിയല്ലാഹു ഞാനിത് പറയുന്നത് അല്ലാഹനെ ഓർമ്മിച്ചാ പോരാ, ദിക്ര് ചൊല്ലിയാ പോരാ, മനസ്സൊന്ന് ക്ലിയറാകണം. ബഹുമാനപ്പെട്ട ഫുദൈലുബ്നു ഇയാദ് റളിയല്ലാഹു, 40 ദിവസം കഴിഞ്ഞപ്പോ ഒരു ദിവസം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തിട്ട് ചൊല്ലാൻ കൂട്ടാക്കാത്ത തന്റെ അടുക്കൽ വലിയ വിവരമുള്ള ശിഷ്യനായ ഈ ശിഷ്യനെ സ്വപ്നത്തിൽ കാണുന്നു. എന്താണ് എന്റെ മൈരിഫത്ത് ഊരിപ്പോയത്? നീ എന്റെ കൂടെ ഒരുപാട് കാലം അള്ളാഹ്ക്ക് ദിക്റും ചൊല്ലി നടന്നവനല്ലേ, നീ എന്റെ ക്ലാസ് ധാരാളം കേട്ടവനല്ലേ, എന്റെ ദർസിൽ പങ്കെടുത്തവനല്ലേ, എന്റെ കൂടെ ഒരുപാട് ദിക്റ് ചൊല്ലിയവനല്ലേ, എന്റെ ശിഷ്യന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വിവരമുള്ളവനല്ലേ നീ, എന്നിട്ട് എന്തടോ മരിക്കുന്ന സമയത്ത് നിനക്ക് ഖുർആനോ തിന്നത് പിടിച്ചില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തപ്പോ ഞാനത് പറയാനില്ല എന്ന് പറഞ്ഞു നീ മരിച്ചിട്ട് നരകത്തിലേക്ക് ജഹന്നമിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു, എന്ത് പറ്റിയടോ നിനക്ക്? ബഹുമാനപ്പെട്ട ഫുദൈലുബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ടവരോടും ഈ ചങ്ങാതിയുടെ മറുപടി 3 കാര്യം എനിക്ക് പറ്റിപ്പോയി, 3 കാര്യം എനിക്ക് സംഭവിച്ചു പോയി. അവ്വലുഹാ ബിന്നമീമ, ഒരു കാര്യം ഏശനി പറയലാണ്, ഞാൻ ഏശനി പറയും. സുബ്ഹാനല്ലാഹ്, എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നവരെ സംബന്ധിച്ച് മറ്റുള്ളവരോട് മോശം പോയി പറഞ്ഞു കൊടുക്കും, എന്നിട്ട് അവരെയും ഇവരെയും മനസ്സുകൊണ്ട് അകറ്റിക്കളയും. സുബ്ഹാനല്ലാഹ്, പള്ളി പോണ്ടെന്ന് പറയുന്നവരില്ലേ, ദർസ് പോണ്ടെന്ന് പറയുന്നവരില്ലേ, വയലിന് പോണ്ടെന്ന് പറയുന്നവരില്ലേ, അതുപോലെ തന്നെ ഭാര്യനെയും ഭർത്താവിനെയും തെറ്റിക്കുന്നവരില്ലേ, ഉസ്താദിനെയും ശിഷ്യനെയും തമ്മിൽ തെറ്റിക്കുന്നവരില്ലേ, കമ്മിറ്റിക്കാരെ തമ്മിൽ തെറ്റിക്കുന്നവരില്ലേ, അനുകൂലികളെ തെറ്റിക്കുന്നവരില്ലേ, ഇങ്ങനെ ഏശണി പറഞ്ഞ് നടക്കുക എന്നത് എന്റെ ഒരു പതിവാണ്. ഫൈനി കുൽതുലിയ സാബി ബിഖിലാഫി മാ കുൽതുലകാ, ഉസ്താദായ നിങ്ങൾ ചില സംഗതികളൊക്കെ പറയും, അപ്പറഞ്ഞതിനെതിരായിട്ട് ഞാൻ നിങ്ങളെ ശിഷ്യന്മാരോടും ജനങ്ങളോടും പറയും, ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ പച്ചക്കള്ളം പറയാണ്, നിങ്ങൾ പറഞ്ഞതല്ല ഞാൻ ജനങ്ങളോട് പറയുക. ഇതുപോലെ നിങ്ങളെപ്പറ്റി ചിലരൊക്കെ നല്ലത് പറയും, ഞാൻ നിങ്ങളോട് വന്നിട്ട് ഒരു അയാൾ നിങ്ങളെ കുറ്റം പറഞ്ഞിരിക്കുന്നു, നിങ്ങളെ തെറി പറഞ്ഞിരിക്കുന്നു, നിങ്ങളെ ദോഷം പറഞ്ഞിരിക്കുന്നു, ഇങ്ങനെ നിങ്ങളോട് ഞാൻ നിങ്ങളെ ശിഷ്യന്മാരെ കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചും തിരിച്ചു പറഞ്ഞു തരും. ഇതുപോലെ നിങ്ങളോട് ഞാൻ ഒന്ന് പറയും, ശിഷ്യന്മാരോട് വേറൊന്ന് പറയും, നിങ്ങളെത്തി ഞാൻ ഒന്ന് കേൾക്കും, ജനങ്ങളോട് വേറൊന്ന് പറയും.
ചെയ്യും. ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകളെ തമ്മിൽ തെറ്റിക്കൽ എന്റെ സ്വഭാവമാണ്. ആ നമീമത്ത് ഞാൻ പറഞ്ഞുപോയി, നിങ്ങളോട് പറഞ്ഞതുപോലെയല്ല മറ്റുള്ളവരോട് പറഞ്ഞത്. വസാനി ബിൽ ഹസദി, രണ്ടാമത്തത്, എന്റെ മനസ്സിൽ ഞാൻ നിങ്ങളെ വലിയ ശിഷ്യനല്ലേ, വേറെ ആരും ഉയർന്നു പോകാൻ പാടില്ല, വേറെ ആരും ആളുകളുടെ ഇടയിൽ അറിയപ്പെടാൻ പാടില്ല, വേറെ ആരും പണക്കാരുണ്ടായിരുത്, വേറെ ആരും ആലിമ്യങ്ങളുണ്ടായിരുത്, വേറെ ആരും നല്ലവരുണ്ടാകരുത് എന്ന അസൂയ എന്നെ പിടികൂടി. വസാലിഹ്, മൂന്നാമത്തത്, കാനബി ഇല്ലത്തുൻ ഫജീതു ഇല തബീബി, എനിക്കൊരു രോഗമുണ്ടായിരുന്നു, ഞാൻ ഡോക്ടറെ സമീപിച്ചപ്പോ അയാൾ പറഞ്ഞു എല്ലാ ദിവസവും ഒരു കോപ്പയെ കള്ളു കുടിക്കണം, ഒരു കോപ്പ കള്ളു കുടിച്ചാൽ നിന്റെ രോഗം മാറും, വേറെ നിനക്ക് വേറെ മരുന്നില്ലെന്നൊരു ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എല്ലാ ദിവസവും ഒരു കോപ്പ കള്ളു കുടിച്ചു. പക്ഷേ ഉസ്താദ് അറിയൂല, ശിഷ്യന്മാർ അറിയൂല, ആരും അറിയില്ല, ഞാനൊരു കോപ്പ കള്ളു കുടിക്കും. സുബ്ഹാനല്ലാഹ്, മനസ്സ് നന്നാകാതെ, വയറ് നന്നാകാതെ, നാവ് നന്നാകാതെ, ദിക്ര് ചൊല്ലിയത് കൊണ്ട് കാര്യമായോ, സലാത്ത് ചൊല്ലിയിട്ട് കാര്യമായോ, ഖുർആൻ ഓതിയിട്ട് കാര്യമായോ, ഉസ്താദ് വലിയ ഗൗരവമുള്ള ശൈഖായത് കൊണ്ട് കാര്യമായോ, ഉസ്താദ് വലുതായിട്ട് കാര്യമായോ, നമ്മളെ മനസ്സ് നന്നാകണ്ടേ? അതാ സഹോദരന്മാരെ, ദക്കറുള്ളാഹ ഖാലിയൻ ഫഫാലത്തു ഐനാ, ആളുകളെ ബോധിപ്പിക്കാനല്ല ഒറ്റക്കിങ്ങനെ ഇരിക്കും. അള്ളാഹനെ സംബന്ധിച്ച് ചിന്തിച്ചപ്പോ അള്ളാഹനെ ഭയപ്പെട്ടും അള്ളാഹനെ പ്രിയം വെച്ചും കണ്ണിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങിപ്പോയി. ഇനി ആളുകളെ തദസ്സിൽ നിന്നാണെങ്കിലും ആളുകളിലേക്ക് മനസ്സ് കൊടുക്കാതെ മനസ്സ് അള്ളാഹുവിലേക്ക് കൊടുത്ത് അള്ളാഹനെ പ്രിയം വെച്ച് കരഞ്ഞുപോയി, അള്ളാഹനെ ഭയപ്പെട്ട് കരഞ്ഞുപോയി, അള്ളാഹനെ ഓർമ്മിച്ച് കരഞ്ഞുപോയി. അങ്ങനെ കണ്ണുനീരൊടിപ്പിച്ചവൾ അതാ പ്രത്യേകം തണൽ കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി അർഹമുർ റാഹിമീലായ റബ്ബേ, നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്റെ സ്പെഷ്യലായ തണൽ കൊടുക്കുന്ന ഏഴ് വിഭാഗത്തെ സംബന്ധിച്ച് ഞങ്ങളെ പഠിപ്പിച്ചു. ആ ഏഴ് വിഭാഗത്തെ ഞങ്ങൾ ചിന്തിച്ചു നോക്കുമ്പോ ഏഴ് വിഭാഗവും അള്ളാഹു ആകുന്ന രാജാവായ നിന്റെ പ്രിയം വെക്കുന്നവരാ, ഏഴ് വിഭാഗവും മനസ്സ് നിന്നിലേക്ക് തിരിച്ചവരാ, സൃഷ്ടികളിലേക്ക് മനസ്സ് തിരിക്കാതെ നിന്നിലേക്ക് തിരിച്ച് നിന്റെ പൊരുത്തം കരുതിയവരാ, നിന്റെ പ്രിയം വെച്ചവരാ. സാധുക്കളായ ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നുപോയ അടിമകളാണെങ്കിൽ ഞങ്ങളെ മനസ്സിൽ നിന്നെ സ്നേഹിക്കുന്നുണ്ട് റഹ്മാനേ. സ്നേഹത്തിന്റെ ലക്ഷണങ്ങളൊന്നും വെളിവാകുന്ന നിലക്ക് ഞങ്ങൾ മുത്തട്ടീങ്ങളായിട്ടില്ലെന്ന് ഞങ്ങൾക്ക് ബോധമുണ്ട്. ഞങ്ങളെ നന്നാക്കിത്തരണം റഹ്മാനേ, ഞങ്ങളെ തെറ്റുകുറ്റങ്ങൾ കഴുകി വൃത്തിയാക്കണം റഹ്മാനേ. ഞങ്ങളെ സദസ്സുകളിൽ നിന്ന് പിരിച്ചു പോകുന്ന സമയത്ത് ഞങ്ങളെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണം റഹ്മാനേ. നിനക്ക് നിക്കറി ചൊല്ലാൻ വേണ്ടി നാളെ ഞങ്ങൾ ഇവിടെ ഒരുമിച്ചു കൂടുകയും നിന്റെ ദീനിന്റെ ഇൽമിൽ നിന്ന് ചിലർ ചോദിച്ച സംശയങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്യുന്ന ഞങ്ങളെ നാളത്തെ പരിപാടി ഇതുവരെ നീ ബറക്കത്ത് ചെയ്തതുപോലെ ബറക്കത്തോടെ ഞങ്ങളെ പരിപാടികൾ മുഴുവൻ സമാപിക്കണം റഹ്മാനേ. അർഹമുർ റഹീമീനായ റബ്ബേ, ഞങ്ങളെ സർവ്വ വാക്കുകളും പ്രവൃത്തികളും നിന്റെ പൊരുത്തത്തിലാക്കി തരണം റഹ്മാനേ. കിബ്റ് വജ്ബീരിയ ഹസദി അബലി.